ഒന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവെക്കുന്നു. കരളിലെഴും മീണങ്ങൾ ചുണ്ടുനുണയുന്നു. കവിതയുടെ ലഹരി നുകരുന്നു. ഏകാന്തതയുടെ അമാവാസിയിൽ എൻ്റെ ബാല്യത്തിന് കൈവന്ന ഒരു തുള്ളി വെളിച്ചമാണ് കവിത. കിളികൾക്ക് അതിൻ്റെ കൂട്ടിൽ രാത്രികാലങ്ങളിൽ വെട്ടമാകുന്നത് മിന്നാമിനുങ്ങുകളാണ്. എനിക്കാവട്ടെ അത് കവിതയും എന്ന് നമ്മോട് പറഞ്ഞത് പ്രിയപ്പെട്ട ONV ആണ്. മലയാളികളുടെ സ്വകാര്യ സുഖദുഃഖങ്ങളിൽ ചില കവിതകളുടെ വരികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. 10ഓളം വരുന്ന കാവ്യശകലങ്ങൾ കോർത്തിണക്കിയ കാവ്യവൈഖരി എന്ന കാവ്യശില്പത്തിന് വേദി സാക്ഷ്യം വഹിക്കുന്നു. സംവിധാനം, എഡിറ്റിംഗ് രതീഷ് ഗോപി. ആശയം, ആവിഷ്കാരം തോമസ് സെൽവൻ, സനൽകുമാർ. നൃത്ത സംവിധായകർ ആദിത്യ അഭിജിത്ത്, പ്രശാന്തി ബിജോയ്, ഗ്രീഷ്മ ഗോപിനാഥ്, ഹരീഷ് കടമനിട്ട. കലാസംവിധാനം സജീവ് മാന്താനം, അനിൽ സ്മൃതി, ദാമു കയ്യൂർ, സൈഫുദ്ദീൻ, സിറിൽ ഡൊമിനിക്, വിഷ്ണു, അഭിരാജ് ആൻഡ് ഗിരീഷ്. വസ്ത്രാലങ്കാരം കവിത അനൂപ്. ശബ്ദം നൽകിയവർ ലിപി പ്രസീദ്, സനൽകുമാർ. കൺട്രോളേഴ്സ് ദേവദാസ്, പ്രസീദ് കരുണാകരൻ. കോർഡിനേറ്റേഴ്സ് അരവിന്ദ് കൃഷ്ണൻകുട്ടി, ആദർശ് കൃഷ്ണൻകുട്ടി, മാത്യു സോജൻ ജോസഫ്, അജിത് പനിക്കാടൻ, സുധീൻ കുമാർ. മേക്കപ്പ് സുനിൽ. ഇതൊരു കവിതാ യാത്രയാണ്. ഭാഷാപിതാവിൽ തുടങ്ങി ഇന്ന് ഭാഷാ മിഷനെ നയിക്കുന്ന പ്രിയകവി മുരുകൻ കാട്ടാക്കടയിൽ അവസാനിക്കുന്ന ഒരു കാവ്യമാല. കവിത കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ട ഭാഷാ ഭൂപടത്തിൽ നക്ഷത്ര ശോഭയോടെ നിൽക്കുന്ന കവികളുടെ മലയാളമുള്ള കാലത്തോളം നിലനിൽക്കുന്ന പ്രധാന വരികളിലൂടെ ഒരു ചെറിയ യാത്ര. കാവ്യവൈഖരി. 400 വർഷങ്ങൾക്ക് മുമ്പ് ഇഷ്ടദൈവാരാധനയ്ക്ക് വിലക്ക് കൽപ്പിച്ച നാളുകളിൽ കലയും കവിതയും അക്ഷരങ്ങളും ക്ഷേത്രങ്ങൾക്കുള്ളിൽ അനുഷ്ഠാനങ്ങളായി ഒതുങ്ങിയ നാളിൽ ഭാഷാപിതാവ് നമ്മളോട് പറയുന്നു, ശാരീരിക ശുദ്ധിയോ സാമ്പത്തിക സ്ഥിതിയോ തൊഴിലോ ഭ്രഷ്ടാവസ്ഥയോ കർമ്മം കൊണ്ട് കൈവന്ന ഔന്നത്യമോ കാല സമയ ഭേദമോ ഒന്നുമേ ബാധകമല്ലാത്തതെന്തോ അതാണ് ദൈവം. 4 സഹസ്രാബ്ദങ്ങൾക്കിപ്പുറം മാറ്റൊലിക്കൊള്ളുകയാണ് ആ ശബ്ദം. ഹരിനാമകീർത്തനം. രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബതമിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിക നാരായണായ നമ. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്ത് ഹരിനാരായണായ നമ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്ക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും പുര ചെയ്വതിന്നരുൾക നാരായണായ നമ. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. എഴുത്തച്ഛൻ പറഞ്ഞു വച്ചതിൻ്റെ സാരം ഗ്രഹിക്കാതെ മഹാപ്രതാപത്തിൻ്റെ അത്യുന്നതയിൽ ക്ഷേത്രവും ആചാരകലകളും അക്ഷരങ്ങളും
ഭാഷയും തീണ്ടാപ്പാട് അകലെ നിർത്തിയ ജനവിഭാഗത്തിനായി രാവണനും രാമനും ഭീമനും ഹനുമാനും ദുര്യോധനനും ദുശ്വാസനനും 18-ാം നൂറ്റാണ്ടിലേക്ക് പറിച്ചു നടുകയും തിരുവിതാംകൂറിൽ ജീവിച്ചിരുന്ന ജന്മികളുടെ, പ്രഭുക്കന്മാരുടെ, പ്രമാണിമാരുടെ, കുടിയാളരുടെ, അടിയാളരുടെ ഭാവത്തിലേക്ക് കഥാപാത്രങ്ങളെ സന്നിവേശിപ്പിച്ച് സമകാലിക ജീവിതത്തിൻ്റെ ദുരവസ്ഥയും സാമൂഹിക പ്രശ്നങ്ങളും ഹാസ്യത്തിൽ ചാലിച്ച് അവതരിപ്പിക്കാൻ കുഞ്ചൻ നമ്പ്യാർ വിഭാവനം ചെയ്തെടുത്ത തുള്ളൽ വഴി സാധിച്ചു. സരസമലയാളത്തിൽ ലളിതമായി ഏവർക്കും മനസ്സിലാവും വിധം രൂപം കൊണ്ട തുള്ളൽ ക്ഷേത്രത്തിനുള്ളിൽ അനുഷ്ഠാനമായി വീർപ്പുമുട്ടിയ കലകളെ കൂത്തമ്പലത്തിലെത്തിച്ച ആസ്വാദനത്തിന് അവസരം സൃഷ്ടിച്ച വിപ്ലവത്തിൻ്റെ പേരുകൂടിയാണ് കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം. നമ്മുടെ മാർഗേ കിടക്കുന്ന നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടാശടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടാശടാ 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 ദുർഘടസ്ഥാനത്തു വന്നു ചെയ്യിപ്പാൻ ദുർഘടസ്ഥാനത്തു വന്നു നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ നിനക്കെടാതൊന്നുവ എന്തടാ സംഗതി ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത ഈ കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങിവൻ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കും മൂളിക്കൊരങ്ങ ഒട്ടും വകതിരിവില്ലാത്തവല്ലാത്ത ഒട്ടും വകതിരിവില്ലാത്തവല്ലാത്ത ഒട്ടും വകതിരിവില്ലാത്തവല്ലാത്ത ഒട്ടും വകതിരിവില്ലാത്തവല്ലാത്ത ഈ കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ ഒട്ടും വകതിരിവില്ലാത്തവല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ ഈ കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു ഈ കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ മരച്ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടാ ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്താ നിന്റെ കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്തതെന്താ ദുർഭാഷണം കേട്ടു ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു അതുക്കവേ വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു അതുക്കവേ മറ്റൊരു മാർഗമായി മറ്റൊരു മാർഗമായി ഉൾക്കൊള്ളണേ ഭവാൻ ഒരു മാർഗമായി പൊയ്ക്കൊള്ളണേ ഭവാൻ കുറ്റമി കുരങ്ങച്ചനെ കാണണോ ആശാന്റെ കവിതകൾ കേരള നവോത്ഥാനത്തെ ആളിക്കത്തിച്ച കൊടുങ്കാറ്റായിരുന്നു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ, തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ എന്ന വരികളിലൂടെ ഇന്ന് സമൂഹത്തെ ഗ്രഹിച്ചിരിക്കുന്ന പ്രണയത്തിലെ ഹിംസവൽക്കരണവും ആചാര സംരക്ഷണ മൗഢ്യവും ജാതിവൽക്കരണവും 100 വർഷങ്ങൾക്ക് മുമ്പ് കരുണയിലും നളിനിയിലും വാസവദത്തയിലും ചണ്ടാല വിഷുകയിലും നിഷേധിക്കുന്നുണ്ട് ആശാൻ. എഴുത്തച്ഛൻ ചലിപ്പിച്ച കുഞ്ചൻ നമ്പ്യാർ കൂത്തമ്പലത്തിലെത്തിച്ച കവിത സമൂഹത്തിൻ്റെ ജീവൻ വഴികളിൽ പിച്ച വയ്ക്കാൻ തുറന്നുവിട്ടു കുമാരനാശാൻ ചണ്ടാല ഭിക്ഷുകയിലൂടെ. തൂമ തേടും തൻ പാളക്കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറ് വലിച്ചുടൻ
കോമളാങ്കി നീർകോരി നിന്നിടിനാൾ. ശ്രീമാനാ ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ. ഓമലേ തരുത്തെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവ് വരണ്ടഹോ. ഭീതി വേണ്ട തരികതനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ. ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. ഒരു കാലഘട്ടത്തെ വലയം ചെയ്ത കവിതാനുഭൂതിയുടെ പേരാണ് ചങ്ങമ്പുഴ. അത്രത്തോളം ഒരു കാലത്തിൻ്റെ ഭാവുകത്വം തന്നിലേക്ക് ആവാഹിച്ച മഴയായി പെയ്ത വസന്തമാണ് ചങ്ങമ്പുഴ. അക്കാലത്ത് അതിൽ നനയാത്തതായി ആരുമുണ്ടായിരുന്നില്ല. ലളിതസുന്ദരമായ ഭാഷാപ്രയോഗങ്ങൾ, കണ്ണു നിറച്ച് മനസ്സു നിറയ്ക്കുന്ന മാന്ത്രികത, അതാണ് ചങ്ങമ്പുഴ കവിതകൾ. സാമൂഹ്യ വഴികളിൽ ആശാൻ പറഞ്ഞുവെച്ച ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നും മലയാളിയുടെ മാനുഷിക വ്യക്തിബന്ധങ്ങളിലേക്ക് ചങ്ങമ്പുഴ കവിതയെ എത്തിക്കുന്നു. രമണനും ചന്ദ്രികയും, അവരുടെ പ്രണയവും അവരിലെ സാമ്പത്തിക വൈരുദ്ധ്യവും അതിൻ്റെ ദുരന്ത പര്യവസാനവും മറക്കാനാവില്ല ഒരു മലയാളിക്കും. ചങ്ങമ്പുഴയുടെ രമണൻ. ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടോ മലാളി. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടോ മലാളി. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. നമ്മളിൽ പ്രേമം കിളർന്നതിൽ പിന്നെന്നൊരു വർഷം തിക
ഇതൊന്നെന്നെ കൂടങ്ങു കൊണ്ടുപോകൂ. ഇന്നു മുഴുവൻ ഞാൻ ഏകനായ കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. ഭാവനാലോലനായകനായി പോവുക പോവുക ജീവനാഥ. ഭാവനാലോലനായകനായി പോവുക പോവുക ജീവനാഥ. കാൽപ്പനികതയുടെ അതിപ്രസരത്തിൽ വീർപ്പുമുട്ടിയിരുന്ന മലയാള കവിതയെ ആധുനികതയുടെ പുതുവഴിയിലേക്ക് നയിച്ച കവിയാണ് വൈലോപ്പിള്ളി. സാധാരണക്കാരൻ്റെ ജീവിതത്തെയും അവരുടെ പ്രശ്നങ്ങളെയും തൻ്റെ കവിതകളിലൂടെ അദ്ദേഹം വരച്ചിട്ടു. ജന്മിത്ത വ്യവസ്ഥിതിക്കെതിരെയും തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായും അദ്ദേഹം തൻ്റെ കവിതകളിലൂടെ ശബ്ദമുയർത്തി. പുരോഗമനപരമായ ആശയങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിതകളുടെ മുഖമുദ്ര. വൈലോപ്പിള്ളിയുടെ കവിതകൾ ലളിതവും എന്നാൽ ശക്തവുമാണ്. മനുഷ്യബന്ധങ്ങളിലേക്ക് വെളിച്ചം വീശിയ കവിതകളെ മനുഷ്യവികാരങ്ങളിലേക്ക് ആഴത്തിൽ മലയാളിക്ക് വായിച്ചെടുക്കാൻ കവിതകളിലൂടെ സാധിച്ചു. മറക്കാനാകുമോ ആ അമ്മയെ, കുട്ടിയെ, ആ മാമ്പഴത്തെയും? അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ട് ഈ ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചുടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുറുന്നേനി. മാങ്കനി വീഴും നേരമോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൻപെഴും മലർക്കുലയെറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമീനച്ചൂടാൽ തൈമാവിൻ മരതകിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. വാനവർക്കാരോമലായി പാരിനെ കുറിച്ചു ദാസീനനായി ക്രീഡാരസലീനനായവൻ വാഴെ അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. നാടോടി സംസ്കാരവും ശൈലിയും താളവും കവിതയിലേക്ക് സന്നിവേശിപ്പിച്ച കവി. കടമ്മനിട്ടയുടെ വരികൾ കുഞ്ഞരുവിയായി ഒതുങ്ങിയൊഴുകും, പൊട്ടിച്ചിരിക്കും, കലങ്ങി മറിയും,
ചുഴിയും മലരിയുമായി കുതിച്ചുപായും കാട്ടാറുപോലെ അലറിക്കുതിച്ചൊഴുകുന്ന കവിതകൾ. എണ്ണം തെറ്റിയ ഓർമ്മകളിൽ പുതിയ തലമുറ വ്യത്യസ്തനായ കവിയെ കണ്ടു, ഗോത്രതാളം കേട്ടു. ആധുനിക കവിത മാറ്റിവച്ച് നെഞ്ചിൽ പന്തം കൊളുത്തി പടയണിത്താളത്തിൽ ഉയർന്നു പോകുന്ന പടപ്പാട്ടുകളായിരുന്നു മലയാളിക്ക് കടമ്മനിട്ടയുടെ കവിതകൾ. സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ, അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായി കടമ്മനിട്ടയുടെ കുറത്തി. മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിൽ ഈറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു. ഈറ ചീന്തിയറിഞ്ഞ കരിപോൽ കുറത്തിയെത്തുന്നു. വേപ്പനൈക്കട പല്ലിൽ നിന്നും പിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു. മല കലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു. മൂടുപറ്റിയ മൺകുടത്തിൽ മുറിവിൽ നിന്നും മുറിവുമായി കുറത്തിയെത്തുന്നു. വെന്ത മണ്ണിൽ വീറുപോലെ കുറത്തിയെത്തുന്നു. കുളിയൊഴുക്കിയ കാട്ടുകല്ലിൽ കണ്ണിൽ നിന്നും കുറത്തിയെത്തുന്നു. കാട്ടുതീയായി പടർന്ന പൊരി പോൽ കുറത്തിയെത്തുന്നു. കുറത്തിയാത്ത പറയിലെത്തി കുറത്തി നിൽക്കുന്നു. കരിനാഗ കളമേറി കുറത്തി തുള്ളുന്നു. കരിങ്കണ്ണിൻ കടചുകന്ന് കരിങ്കായൽ കെട്ടഴിഞ്ഞ് കാരിരുമ്പിൽ കുടൽ വിറച്ച് കുറത്തിയുറയുന്നു. അരങ്ങത്ത് കുന്നിരയിൽ മുറുക്കി തുപ്പിയും ചുമ്മാതിരിച്ചുമ്പോൾ ഇടങ്കണ്ണ കുറത്തിയെ കടാക്ഷിക്കും അരനാഥന്മാർക്കുനേരെ വിരൽ ചൂണ്ടി പറയുന്നു. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടുതില്ലുന്നു. നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണു ചുഴഞ്ഞെടുക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കുഴിപാടം കുളം തോണ്ടുന്നു. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഒരു നൂറ്റാണ്ടു മുൻപ് CP-യുടെ ചോറ്റുപട്ടാളത്തോട് ഇച്ഛാബലം മാത്രം കൈമുതലാക്കി വാരിക്കുന്തങ്ങളുമായി പൊരുതി അവസാനത്തെ തുള്ളി രക്തത്തിൽ വിരൽ മുക്കി മുന്നോട്ട് മുന്നോട്ട് എന്ന് കുറിച്ച എണ്ണമറിയാത്ത മനുഷ്യരുടെ ചോര വീണ മണ്ണാണ് വയലാർ. ആ മണ്ണിൽ പിറന്നു വീണ കവി
സമരപുളകങ്ങൾ തൻ സിന്ദൂരമാല ചാർത്തിയ ബലികുടീരങ്ങളെ നിർമ്മിച്ച് ആ ഭൂമികയെ അനശ്വരമാക്കി. അതിരുകളില്ലാത്ത ഭാവനാസഞ്ചാരവും കാൽപ്പനികതയും മുറ്റി നിൽക്കുന്നവയാണ് വയലാർ കവിതകൾ. ഏകശിലാരൂപത്തിൽ ഇതിഹാസകൃതികളെ വ്യാഖ്യാനിക്കപ്പെടുന്ന കപടലോകത്ത് ആ കൃതികളുടെ പകർന്നാട്ടം അതിശയോക്തികളില്ലാതെ യാഥാർത്ഥ്യത്തിലേക്ക് പുനരവതരിപ്പിക്കാൻ വയലാർ കവിതകൾക്ക് സാധിച്ചു. വ്യക്തിനിയമത്തിലും രാമക്ഷേത്രത്തിലും ഗോവധ നിരോധനത്തിലും കൂടാതെ പൗരോഹിത്യത്തിൻ്റെ സ്വാധീനം അതിരുകളില്ലാതെ തുടരുന്ന വർത്തമാന ഭാരതത്തിൽ പൗരോഹിത്യ രാഷ്ട്രീയത്തെ എതിർക്കുന്ന വയലാറിൻ്റെ താടക പോലുള്ള കവിതകൾ ഇനിയും ഉറക്കെ ചൊല്ലേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. വയലാറിൻ്റെ താടക എന്ന ദ്രാവിഡ രാജകുമാരി. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീതീരത്ത് ശ്രീരാമചന്ദ്രൻ ഉറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗദാഹ പരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾവരെ എത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാംഗകങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവിരൽ ഓടവേ ഞാൻ വടുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾവരെ എത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാംഗകങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർത്ഥസുപ്താന്തർവികാരമുണരവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നുപോയി രാമന്റെ കണ്ണുകൾ മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയായി താടക. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയായി താടക. ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണസിംഹാസനം ആര്യവംശത്തിന് അടിയറ വയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണസിംഹാസനം ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടി ഉണർന്നു നിശബ്ദയായി പെൺകൊടി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു വില്ലുകുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലൂ നിശാചരി താടകയാണവൾ വില്ലുകുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലൂ നിശാചരി താടകയാണവൾ. പ്രകൃതിയും മനുഷ്യസ്നേഹവും സാമൂഹ്യനീതിയും ചേർത്ത് കരുത്തുറ്റ മലയാള കവിതകൾ രചിച്ച കവയിത്രി. മണ്ണിന് പ്രകൃതിക്ക് വേണ്ടി അക്ഷരങ്ങൾ അർച്ചന ചെയ്ത മലയാളത്തിൻ്റെ പ്രിയ സുഗതകുമാരി ടീച്ചർ. മണ്ണിൽ പതിപ്പിച്ച കാൽപ്പാടുകൾ
നാലാണ്ടിനിപ്പുറവും മായാതെ കിടക്കുന്നു. മരങ്ങൾ വെട്ടി മണ്ണിലമരുമ്പോൾ നെഞ്ചുപിടഞ്ഞ, പെണ്ണുള്ള നേറിയപ്പോൾ കണ്ണുകലങ്ങിയ, നാടിൻ്റെ നിലവിളികൾക്ക് നേരെ കാതുപൊത്താതിരുന്ന സുഗതകുമാരി. ഒരു കവയത്രി എന്നതിനപ്പുറം മലയാളിക്ക് അമ്മ മനസ്സായിരുന്നു ടീച്ചർ. ആഴത്തിൽ പതിഞ്ഞ വരികൾ മലയാളി ഉള്ളിടത്തോളം അവയ്ക്ക് മരണമില്ല. ആധുനിക മനുഷ്യൻ ഒറ്റത്തുരത്തിലേക്ക് മാറ്റപ്പെടുമ്പോഴുള്ള വ്യക്തിബന്ധങ്ങളുടെ ആവിഷ്കാരമാണ് കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിത. കൊല്ലേണ്ടതെങ്ങനെ ചിരിച്ച മുഖത്തു നോക്കി, ഹല്ലിൽ തനിച്ചിവിടെയമ്മ തപിച്ചിടുന്നു. ഇല്ലാ ഭയം വിഷമമൊന്നും ഇവൾക്ക്, തിങ്കൾ തെല്ലിന് തുല്യമൊരു പുഞ്ചിരിയുണ്ട് ചുണ്ടിൽ. പൊട്ടിച്ചിരിച്ചു മിഴി ചുറ്റിയുഴന്നു കുഞ്ഞിൻ മട്ടിൽ, പിളർത്തിയ ധരങ്ങൾ മൊഴിഞ്ഞിടുന്നു. മർത്യന്റെ ഭാഷകളിലൊന്നിലുമല്ല ഏതോ പക്ഷിക്കിടാവ് മുറിവേറ്റു വിളിച്ചിടുമ്പോൾ. അമ്മയ്ക്കു മാത്രമറിയുന്നൊരു ഭാഷ, കുഞ്ഞിനൊന്നോ വയസ്സ്. ശിവ 37 തന്മേനി യൗവന സുപൂർണതയാൽ വിളങ്ങി. കണ്ണീരിലൂടെ അത് മങ്ങിയുടഞ്ഞു കാണു. രോഗങ്ങൾ വന്നു സഖിമാരോടു തുല്യമെൻ്റെ ദേഹം, പതുക്കെ രിപുവായൊരു ഭാരമായി. ആകാതെയായി കഠിനം പണിയൊന്നും അമ്മ പോകാറുമായി മകളെ, തുണയാരു നാളെ. ആരൂട്ടും ആരു കഴുകിച്ചു തുടച്ചുറക്കും, ആരേ മുടിച്ചുരുൾകൾ ചീകിയൊതുക്കി വയ്ക്കും, ആരേ അഴുക്കുകളെടുത്തിടും എന്നുമെൻ്റെ ആരോമലിന്നിരുളിലാര് കരം പിടിക്കും. കാര്യം വിനാ നിലവിളിച്ചു പിടഞ്ഞിടുമ്പോൾ ആരെൻ്റെ കുഞ്ഞിനെ മുറുക്കെ അണച്ചുകൊള്ളും. ആരുണ്ടലിഞ്ഞു മിഴിനീരോടു കാത്തുകൊള്ളാൻ, ആരുണ്ട് ദൈവവും ഒരമ്മയുമിന്നി മണ്ണിൽ. ആരെയും ഭാവഗായകനാക്കിയ കാവ്യഗന്ധർവൻ ONV കുറുപ്പ്. കവിതകളിലൂടെ സാഗരങ്ങളെപ്പോലും പാടിയുണർത്തിയ മലയാളത്തിൻ്റെ പ്രിയ കവി. ഒരു ദിവസം ഭൂമി എന്ന ഈ വാടക വീട് ഒഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ ഏറ്റവും ചൈതന്യവത്തായൊരംശം ഞാനിവിടെ ഉപേക്ഷിച്ചു പോകും, അതാണ് എൻ്റെ കവിത എന്ന് ജ്ഞാനപീഠം ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. സമൂഹത്തിൻ്റെ എല്ലാ തുറകളിൽപ്പെട്ടവരെയും തൻ്റെ കവിതയുടെ ഭാഗമാക്കാൻ ONV കുറുപ്പിന് കഴിഞ്ഞു. ഒറ്റത്തുരത്തിലകപ്പെട്ട മനുഷ്യന് വ്യക്തിബന്ധങ്ങളുടെ ധാർമ്മികത നഷ്ടപ്പെട്ട് കപടശാസ്ത്രങ്ങളും പൗരോഹിത്യ മേൽക്കോയ്മയും കടന്നുകയറിയ മനസ്സുകളിൽ തീ കോരിയിടുകയാണ് അമ്മ എന്ന കവിതയിലൂടെ ONV. കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങിപ്പിടിച്ചുകൊണ്ടേ മുണ്ടകപ്പാടവരമ്പിലൂടെ മണ്ടിക്കിതച്ചു വരുന്നതാരോ, മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്ത
ഒത്തയാൾ വേട്ട പെണ്ണായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. കുഞ്ഞിനെ തോളിൽ കിടത്തി തന്റെ കുഞ്ഞിന്റെ അച്ഛൻ അടുത്തിരിക്കെ ഈ കഞ്ഞിയൂട്ടൊടുക്കത്തയാമെന്ന് ഓർക്കുവാനാസഹിക്കായതില്ല. ഓർക്കാപ്പുറത്താണ് ശനിപാദം, ആർക്കറിയാമിന്നതിൻ മുഹൂർത്തം. കാര്യങ്ങളെല്ലാം അറിഞ്ഞവരെ അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലി പൂർവമവൾ പറഞ്ഞു. ഭിത്തിയുറയ്ക്കാനി പെണ്ണിനെയും ചെത്തിയ കല്ലിൻ ഇടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിനൊന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളിൻ. കെട്ടിമറയ്ക്കല്ലിൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലിനെൻ്റെ കയ്യും. എന്റെ പൊന്നോമനക്കേണിടുമ്പോൾ എന്റെ അടുത്തേക്കു കൊണ്ടുപോരൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാനനുവദിക്കൂ, ഈ മുലയൂട്ടാനനുവദിക്കൂ. 9 കൽപ്പണിക്കാർ പടുത്ത വൻപിയെന്നോരാ കോട്ട തൻ മുന്നിൽ ഇന്നു കണ്ടേനാം പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം, സുന്ദരമായ വെൺശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്നൊരാ വലം കൈയും, ഞെട്ടിൽ നിന്നു പാൽ തുള്ളികൾ ഊറും മട്ടിലുള്ളൊരാ നഗ്നമാം മാറും കണ്ടുണർന്നെന്നുള്ളിലെ പൈതൽ അമ്മ അമ്മ എന്നാർക്കുന്നു, അമ്മ അമ്മ എന്നാർക്കുന്നു. സമൂഹത്തിലെ ജീർണതകൾ സൃഷ്ടിച്ച മങ്ങിയ കാഴ്ചകളെ അകറ്റാൻ നേരിൻ്റെ കണ്ണടകൾ നീട്ടിയ കവി. മലയാള കവിതയിൽ ചൊൽക്കാഴ്ചകളുടെ കാലം അവസാനിക്കുന്നില്ല എന്ന് കാട്ടിത്തന്ന കവി. പച്ചയായ മനുഷ്യന്റെ വികാര വിചാരങ്ങളെ പകർത്തുവാൻ ശ്രമിച്ച അദ്ദേഹം കർഷകന്റെ നൊമ്പരത്തെയും കാത്തിരിപ്പിനെയും വിപ്ലവത്തിൻ്റെ അലയൊലികൾ ഉയർന്നുകേട്ട ബാഗ്ദാദിനെക്കുറിച്ചുമെല്ലാം എഴുതിയപ്പോൾ പ്രമേയ തീവ്രത കൊണ്ടും ആലാപന സൗകുമാര്യം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി. 16-ാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ ക്ഷേത്രത്തിൽ നിന്നും അഴിച്ചുവിട്ട കവിത കൂത്തമ്പലം കടന്ന് ക്ഷേത്രവളപ്പിന് പുറത്തെത്താൻ 2.5 നൂറ്റാണ്ടെടുത്തു. ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ ചെളിപൂണ്ട ഇരുണ്ട കാട്ടിലൂടെ കവിത എത്തിച്ചേർന്നത് വ്യക്തിബന്ധങ്ങളിലേക്കും വികാര വിചാരങ്ങളിലേക്കുമായിരുന്നു. കവിത തെളിച്ച വഴിയിൽ മലയാളി കാൽപ്പനികത പഠിച്ചു, വിപ്ലവം പഠിച്ചു, മനുഷ്യനാകാൻ പഠിച്ചു. എന്നാൽ കവിത വികാസം പ്രാപിച്ച വഴിയിൽ വഴിവെട്ടിയവർ, പോരാടിയവർ, ചങ്ങാതിയായവർ തുടങ്ങി അനവധി ആളുകൾ അവനവനു വേണ്ടിയല്ലാതെ അപരനു വേണ്ടി രക്തസാക്ഷിയായി. മുരുകൻ കാട്ടാക്കടയുടെ രക്തസാക്ഷി. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടു രക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരിനാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി. മെഴുകുതിരിനാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി.
പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിന്നു വെള്ളവും വളവുമായൂറിയോ അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ശലഭവർണ്ണക്കനവു നിറയുന്ന യൗവനം ബലി നൽകി പുലരൂൻ രക്തസാക്ഷി. അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമീ രക്തസാക്ഷി. അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമീ രക്തസാക്ഷി. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ, പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിനൂർജമായൂട്ടിയോൻ രക്തസാക്ഷി. എവിടെയോ കത്തിച്ചു വച്ചോരു ചന്ദനത്തിരി പോലെ എരിയുവോൻ രക്തസാക്ഷി. തൂക്കുമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി. തൂക്കുമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി. രക്തസാക്ഷി. രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ. രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ. അവഗണന, അടിമത്തം, അപകർഷ ജീവിതം, അധികാരധിക്കാരമധിനിവേശം. അവഗണന, അടിമത്തം, അപകർഷ ജീവിതം, അധികാരധിക്കാരമധിനിവേശം. എവിടെ ഈ പ്രതിമാനുഷദ്ഭൂമമുയരുന്നതവിടെ കൊടുങ്കാറ്റു രക്തസാക്ഷി. ഒരിടത്തവന്നു പേർ ചെഗ്വേര എന്നെങ്കിൽ ഒരിടത്തവന്നു ഭഗത് സിംഗു പേർ. ഒരിടത്തവന്നു പേർ ചെഗ്വേര എന്നെങ്കിൽ ഒരിടത്തവന്നു ഭഗത് സിംഗു പേർ. ഒരിടത്തവൻ യേശുദേവനെന്നാണു പേർ, ഒരിടത്തവന്നു മഹാഗാന്ധി പേർ. 1000 പേരാണവന്നു ചരിത്രത്തിലായിരം നാവവനെക്കാലവും. 1000 പേരാണവന്നു ചരിത്രത്തിലായിരം നാവവനെക്കാലവും. രക്തസാക്ഷി നീ മഹാപർവതം, രക്തസാക്ഷി നീ മഹാപർവതം, കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ. രക്തസാക്ഷി നീ മഹാപർവതം, കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ. രക്തസാക്ഷി നീ മഹാസാഗരം, എന്റെ ഹൃച്ചക്രവാളം നിറഞ്ഞേ കിടപ്പു നീ.